അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഒരു കാര്യം പറഞ്ഞായിരുന്നു, ബാക്ക്ഗ്രൗണ്ട് ബണ്ടില് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ടെന്ന്. അപ്പോൾ അത് കുറച്ചുകൂടി തീരാണ്ട്, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വേറൊരു സന്തോഷ വാർത്തയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിന്നിവിടെ ഒപ്റ്റിക്കൽ ഫ്ലയേഴ്സ് ലെൻസ് എന്ന് പറയും, ഇപ്പോൾ പോസ്റ്റർ ഡിസൈനേഴ്സിന് കുറേ ഇപ്പോൾ ഉപകാരപ്പെടുന്നൊരു ലൈറ്റ് എഫക്റ്റ് പോലത്തെ ഒരു സാധനം എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മളിപ്പോൾ ബർത്ത്ഡേ ഒക്കെ ആയാലും ടെക്സ്റ്ററിൽ മറ്റേ നമ്മൾ ടെക്സ്റ്റ് എഴുതുമ്പോൾ അതിൻ്റെ സൈഡിലായിട്ട് കുറേ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്ന ഒരു സൈസ് ലെൻസ്. ഓക്കെ, അപ്പോൾ അതാണ് നമ്മളിന്ന് ബണ്ടിൽ ഓഫറായിട്ട് കൊടുക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഒരു 130 എണ്ണം കണ്ട് ഉണ്ട്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം ഇങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന്. അപ്പോൾ ആദ്യം നമ്മൾ ഫിക്സായിട്ട് ഓപ്പൺ ചെയ്യാം, എന്നിട്ട് അതിൽ നമ്മൾ നമ്മുടെ ഫോട്ടോയിൽ ഏതെങ്കിലും ഒരു ഫോട്ടോ അപ്പോൾ ഇതെടുക്കുക. അപ്പോൾ ഇത് ഞാൻ ചെയ്തൊരു ഡിസൈനാണ്. ഓക്കെ, അതൊന്ന് വലുതാക്കിയിട്ട് വയ്ക്കാം. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ ലൈറ്റ് ഇപ്പോൾ ഒപ്റ്റിക്കൽ ഫ്ലയേഴ്സ് കാണാത്തവർക്ക് ഇതാണ് ഒപ്റ്റിക്കൽ ഫ്ലയർ. ഓക്കെ, ബിഗ് ലെൻസ് എന്നൊക്കെ പറയുന്നത് ഇത് ഈ സാധനം ഇത് ഇതാണ് ഈ തിളങ്ങി നിൽക്കുന്നതാണ് ഒപ്റ്റിക്കൽ ഫ്ലയേഴ്സ്. ഓക്കെ, അപ്പോൾ ഇതാണ് 130 ഫ്ലയേഴ്സ്. ഓക്കെ, എന്നിട്ട് നമ്മൾ ഇതിപ്പോൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു കാണിച്ചു തരാം. ഇതാണ് ഒപ്റ്റിക്കൽ ഫ്ലയേഴ്സ് എന്ന് പറയുന്നത്. 130 എണ്ണം ഉണ്ട്, കുറേ ഉണ്ട്, അടിയിലേക്ക് കുറേ ഉണ്ട്. ഓക്കെ, കാണിച്ചു തരാം. ഇതാ അങ്ങനെ പല പല ഡിസൈൻസിലുള്ളതുണ്ട്, പല പല ഡിസൈൻസ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് സ്റ്റേജിലൊക്കെ വെക്കണമെങ്കിൽ അങ്ങനത്തെ കുറേ ഉണ്ട്. ഓക്കെ, ഇതാ ഇതുപോലെയൊക്കെ വയ്ക്കാം. ഓക്കെ, ഇതൊക്കെ JPG ആണ്, അതിൽ JPG ആണ്. ഓക്കെ, അപ്പോൾ കാണിച്ചു തരാം ഇങ്ങനെ വെക്കണ്ടേന്ന്. ഓക്കെ ഓക്കെ, ഇപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇപ്പോൾ ഇതാ ഒരെണ്ണം ക്ലിക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാ ഇത് നമുക്കൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇതായത് ഒന്ന് ക്രോപ്പ് ചെയ്യാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ക്രോപ്പ് ചെയ്യാം. ഓക്കെ ഓക്കെ, എന്നിട്ട് നമ്മളിതാ ഇതെടുക്കാം. എന്നിട്ട് അതിൻ്റെ ലെയർ ഇപ്പോൾ ലെയറിലാണ് കിടക്കുന്നത്, അപ്പോൾ അതങ്ങനെ ഡിലീറ്റ് ചെയ്യാം. ഓക്കെ, നമ്മളൊരു പുതിയ ലെയർ ഉണ്ടാക്കിയാലാണ് നമ്മൾ കാര്യങ്ങൾ നടക്കൂ. എനിക്ക് ലെയർ ക്രിയേറ്റ് ചെയ്യാം, എന്നിട്ട് അതൊന്നുകൂടി എടുക്കാം. ഇതെവിടെ ഇതാ. ഓക്കെ, അതൊന്ന് ജസ്റ്റ് ആയിട്ട് നമുക്ക് വേണമെങ്കിൽ ക്രോപ്പ് ചെയ്യാം, ഞാൻ ചുമ്മാ ക്രോപ്പ് ചെയ്യുന്നുള്ളൂ ചുമ്മാ. ഓക്കെ, എന്നിട്ട് ഇതാ ഇതുപോലെ വരും. ഇതിൽ നമ്മളിത് ഇതിൽ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. സ്ക്രീൻ കൊടുക്കുക, സ്ക്രീൻ കൊടുക്കുമ്പോൾ ഇതാ ബ്ലെൻഡിങ് ഓപ്ഷനിൽ പലതുണ്ട്, ഡാർക്കൻ അങ്ങനെ ലൈറ്റൻ അങ്ങനെ പലതും ഉണ്ട്. സ്ക്രീൻ കൊടുക്കുക, സ്ക്രീൻ കൊടുക്കുമ്പോൾ അത് ഇങ്ങനെ വരും. ഇങ്ങനെ വന്നിട്ട് ഇതാ ഇവിടെ വേണമെങ്കിൽ വയ്ക്കാം, ഇതാ ഇവിടെ വയ്ക്കാം. ഇതാ ഇപ്പോൾ നമ്മളിപ്പോൾ അവിടെ വെച്ചു. ഓക്കെ, ഇപ്പോൾ മനസ്സിലായില്ലേ? ഇനിയിപ്പോൾ വേണമെങ്കിൽ ഓർമ്മ കാണിച്ചു തരാം. ലെയർ എടുക്കുക, എംപ്റ്റി ലെയർ ക്രിയേറ്റ് ചെയ്യുക, എന്നിട്ട് ഇതൊരു എടുക്കാം. ഇതാ നമുക്കിപ്പോൾ ഇത് ഒരു നീല നോക്കാം. ഓക്കെ, അപ്പോൾ നീല വേണ്ട, നമുക്കിത് ഇത് നോക്കാം. ഇതുവരെ വെച്ചിട്ടില്ല ഞാൻ. ഓക്കെ ഓക്കെ കൊടുക്കുക, എന്നിട്ട് അത് സ്ക്രീൻ കൊടുക്കുക, ട്രാൻസ്ഫോം കൊടുക്കുക, എന്നിട്ട് അത് എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് വയ്ക്കാം. ഓക്കെ, ഇതാ അതിൻ്റെ അടിയിലാണ് ഈ ബ്ലാക്കുകൾ കയറി വരുള്ളൂ, അപ്പോൾ പ്രശ്നമൊന്നുമില്ല. ഓക്കെ, ഇതാ ഇങ്ങനെ വേണമെങ്കിൽ കൊടുക്കാം, എവിടെ വേണമെങ്കിലും വയ്ക്കാം നമുക്ക്. ഓക്കെ, ഇതിൽ വെച്ചിട്ട് കാര്യമില്ല, ഓറഞ്ച് ഇതിൽ വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഞാൻ വേറൊരു പിക്ക് എടുത്തിട്ട് കാണിച്ചു തരാം, ഇതൊക്കെ അങ്ങോട്ട് ഡിലീറ്റ് ചെയ്യാം. ഓക്കെ, ഡിലീറ്റ് ഡിലീറ്റ് ഡിലീറ്റ്.
ഓക്കെ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഫോട്ടോ എടുക്കുക, എന്നിട്ട് ഇതാ ഇതിൽ വെച്ചാൽ കിടക്കും. അപ്പോൾ കാണിച്ചു തരാം. ഓക്കെ, ഇതങ്ങോട്ട് വയ്ക്കുക. ഓക്കെ, ജസ്റ്റ് ഒന്ന് വെച്ചിട്ടുള്ളൂ. ഇപ്പോൾ വേറൊരു ഡിസൈനാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൽ നമുക്കൊന്ന് വെച്ച് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാരും ആയമൂലി കാണാം, എന്നാലാണ് കാര്യമുള്ളൂ. ഓക്കെ, ഇത് ഫസ്റ്റ് തന്നെ കാണാതെ തന്നെ കയറി ഡൗൺലോഡാക്കി വെച്ചിട്ടൊന്നും കാര്യമില്ല. എം ടി ലെയർ ക്രിയേറ്റ് ചെയ്യുക, എന്നിട്ട് ഒരു പുതിയൊരു ഫോട്ടോ എടുക്കുക. ഇതാണ് നമുക്കിതാ ഇത് വെച്ച് നോക്കാം. ഓക്കെ, എന്നിട്ട് സ്ക്രീൻ കൊടുക്കുക. ഇതാ ഓക്കെ, എന്നിട്ട് അത് ഒന്ന് വയ്ക്കുക. എന്നിട്ട് ട്രാൻസ്ഫോം കൊടുക്കുക. ഓക്കെ, അത് എന്നിട്ട് ഒന്ന് മാറ്റാം. ഇതാ ഇപ്പോൾ ഒരു ഇതാ ഇവിടെ വയ്ക്കാൻ വേണമെങ്കിൽ ഇതാ നമുക്ക് ഇതാ ഇവിടെ വയ്ക്കാം. ഓക്കെ, പല ടൈപ്പിലൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ നോക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈ ബണ്ടിൽ ഉപകാരപ്പെടും. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അടുത്ത വീഡിയോയിൽ വേറെ കുറേ സാധനങ്ങൾ ഞാൻ കരുതി വെച്ചിട്ടുണ്ട് നിങ്ങൾക്ക് തരാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ വരാം. ഓക്കെ, അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ, സംശയത്തിലുണ്ടെങ്കിൽ. അപ്പോൾ കാണാം.